بسم الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له، ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدًا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين والآل والصحابة أجمعين، أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون. في قلوبهم مرض فزادهم الله مرضا، ولهم عذاب أليم بما كانوا يكذبون. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. وقد قال النبي صلى الله عليه وسلم: تجدون شر الناس يوم القيامة ذا الوجهين، الذي يأتي هؤلاء بوجه ويأتي هؤلاء بوجه. صدق رسول الله. يا خير من ذو فينة بالقاع يعلمه، فطاب من طيبين القاع والأكم. نفسي في داء لقبر أنت ساكنه، فيه العفاف وفيه الجود والكرم. أنت الشفيع الذي ترجى شفاعته، على الصراط إذا ما زلت القدم. وصاحبك فلا أنساه ما أبدا، مني السلام عليكم ما جرى القلم. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ചതുർദിന പ്രഭാഷണത്തിൻ്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. വിഷയം എല്ലാവർക്കും അറിയാമല്ലോ. ഷാർജയിൽ നിന്ന് പ്രത്യേകം ടിക്കറ്റ് എടുത്ത് നാദാപുരത്ത് വന്ന് എല്ലാ അഹ്ലിമീങ്ങളെയും ചീത്ത പറയുകയും എല്ലാ മഹാന്മാരെയും ഇകഴ്ത്തുകയും
സ്വന്തം പിതാവിനെ തന്നെ അവഹേളിക്കുകയും ചെയ്ത സലഫിക്ക് മറുപടിയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ഓരോന്നും കേൾപ്പിക്കുകയും അതിന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് തന്നെ ഞാൻ മറുപടികൾ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം ഇന്നലെ ഞാൻ കേൾപ്പിച്ചതുപോലെ ഇവിടെ എനിക്ക് കിബറാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം തന്റെ മനസ്സിലുള്ളത് അറിയാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല എന്നും പറഞ്ഞു. അത് രണ്ടും ഇന്നലെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. ശേഷം ഞാൻ ആലിമാണെന്ന് പറയുകയില്ല, ഞാൻ അങ്ങനത്തെ ആള് അല്ല. കൈപിടിച്ച് ചുംബിക്കുന്നതും കയറി വരുമ്പോൾ കാളയെ കാണുമ്പോൾ തകബീര് ചൊല്ലുന്നത് പോലെ തകബീര് ചൊല്ലുന്നതൊന്നും ഞാൻ ഇഷ്ടപ്പെടുകയില്ല എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഭാഷയിലും വാക്കുകളിലുമായി പറഞ്ഞു പറഞ്ഞു. അതും ഇന്നലെ ഞാൻ കേൾപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വരുമ്പോൾ സഹാബത്ത് തകബീർ ചൊല്ലിയത് ഞാൻ കേൾപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലിനെ അദ്ദേഹം കാളയോടാണ് ഉപമിച്ചത്. സഹീഹുൽ ബുഖാരിയിലെ ഹദീസുകളും മറ്റു കിതാബുകളിലെ ഉദ്ധരണികളും ഇന്നലെ ആ വിഷയത്തിൽ ഞാൻ വായിച്ചു. പിന്നീട് അദ്ദേഹം ധാരാളം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു വലിയ പണ്ഡിതനാണ് എന്ന് സ്വന്തം തന്നെ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു. അദ്ദേഹം ഡെൻമാർക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ കാർട്ടൂൺ വരച്ച വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയിൽ വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫിൽ പച്ചപ്പട്ട് പുതച്ചത് കാർട്ടൂൺ വരയ്ക്കുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് എന്ന് പ്രസംഗിച്ചതും ഞാൻ ഇന്നലെ കേൾപ്പിച്ചു. അവിടെ പച്ചപ്പട്ട് പുതച്ചിട്ടുണ്ട് എന്നത് സൗദി അറേബ്യയിലെ പത്രം എടുത്ത് നിങ്ങൾക്ക് ഇന്നലെ ഞാൻ പ്രകടിപ്പിച്ചു. ഇനി ഇന്ന് അതിന്റെ വിശദീകരണങ്ങളൊക്കെ ഇന്നലെ കേട്ടവരാണല്ലോ, ഇന്നലെ കേൾക്കാൻ കഴിയാത്തവർ സി ഡി കാസറ്റ് ഇറങ്ങുമ്പോൾ വാങ്ങി കേട്ടോളണം, അതിൽ വിശദമായിട്ട് ഉണ്ട്. ഇനി ഇനി പറയാൻ പോകുന്നത് അദ്ദേഹം നാദാപുരത്ത് വന്നത് ഇവിടെയുള്ള പണ്ഡിതന്മാരെയെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത്. പണ്ഡിതന്മാരെ മാത്രമല്ല കച്ചവടക്കാരെയും സാധാരണക്കാരെയും, അങ്ങനെ എല്ലാവരെയും പഠിപ്പിക്കുകയാണ്. ഇവിടെയുള്ള പണ്ഡിതന്മാരെയും അയാൾ പഠിപ്പിക്കാൻ വേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം തീരെ അഹങ്കാരമില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇവിടെയുള്ള പണ്ഡിതന്മാരെയൊക്കെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ആ പണ്ഡിതന്മാരെ അടക്കം പഠിപ്പിക്കാനാണ് വന്നത് എന്ന് പറയുന്ന വാചകമാണ് ഇനി നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്. അതിനുശേഷം ഇൻഷാല്ലാ ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം. നല്ലവരായ ശ്രോതാക്കവരായ ശ്രോതാക്കളെ ഓർമ്മല്ലെങ്കിൽ മുമ്പത്തെ എന്റെ പ്രസംഗം കഴിഞ്ഞാ ഒന്ന് കേൾക്കണം. നമുക്ക് ദീന് പഠിക്കാനുള്ള ആവശ്യം ഇവിടെ ഇവിടെ ആരി പറഞ്ഞിട്ട് ഈ ലോകത്ത് പോയി തർക്കങ്ങളൊക്കെ കൂടി ഇപ്പൊ 2 മണിക്കൂർ പറഞ്ഞ് നാളെ എല്ലാ തർക്കം തീരും എന്ന അബദ്ധ വിശ്വാസമൊന്നും എനിക്കില്ല. പിന്നെന്തിനാ കുറെ ആളുകള്, അതിൽ സാധാരണക്കാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മുസ്ലിയാക്കന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്, എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരെ പഠിപ്പിക്കലാ ഉദ്ദേശം. ഈ പേരോടനെ പഠിപ്പിക്കല് നമ്മളെ ഉദ്ദേശിക്കപ്പെട്ടതല്ല. അയാളെ നന്നാവില്ല, അള്ളാഹു നന്നാക്കട്ടെ, നമ്മൾ ദുആ ചെയ്യാ. അപ്പോ പേരോടൻ ഏതായിരുന്നാലും പഠിപ്പിച്ചാൽ നന്നാവില്ല, അൽഹംദുലില്ലാ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിലേതായിരുന്നാലും അള്ളാഹു തആല അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അവരെ നന്നാക്കല് നമ്മൾ കൊടുങ്ങാതിരിക്കട്ടെ. ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ നന്നാക്കുന്നവരാണ് എന്ന് മുനാഫിക്കുകൾ പറയുമെന്ന് ഖുർആനിൽ ഉണ്ട്. ആ മുനാഫിക്കുകളുടെ നന്നാക്കലിൽ നമ്മളേതായിരുന്നാലും കുടുങ്ങാതിരിക്കട്ടെ സഹോദരന്മാരെ. അതേസമയത്ത് ഇവിടെയുള്ള കച്ചവടക്കാരെയും പണ്ഡിതന്മാരെയൊക്കെ പഠിപ്പിക്കാനാണ് അദ്ദേഹം വന്നത്. അത് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിന്റെ വലിയ മഹത്വമാണ്. ഇനി അദ്ദേഹം പഠിപ്പിക്കുന്ന കാര്യം എന്താണ് എന്നാണ് പറയാൻ പോകുന്നത്. അതെന്താണ്? ഇവിടെ ബഹുമാനപ്പെട്ട മർഹൂം കിഗന ഉസ്താദ്, ബഹുമാനപ്പെട്ട ശംസുലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹുമ, അതുപോലെ തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹു തുടങ്ങിയ
ധാരാളം ബഹ്റു പോലുള്ള പണ്ഡിതന്മാർ ദർശനം നടത്തിയ സ്ഥലമാണ് നാദാബ്. അവരും അവരുടെ മുൻഗാമികളൊക്കെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന്റെ കാലഘട്ടം മുതൽക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്യമാണ് മംഗൂസ് മൗലിദിൽ. കീഴ ഉസ്താദുള്ള എത്രയോ സദസ്സുകളിൽ മംഗൂസ് മൗലിദ് നടക്കാറുണ്ട്, അതുപോലെ കന്യത്ത് ഉസ്താദുള്ള സദസ്സുകളിൽ നടക്കാറുണ്ട്, അവരവിടെ നിന്നൊക്കെ പ്രാർത്ഥിച്ചു തരാറും. അതിലൊക്കെ ചൊല്ലുന്ന ഒരു പദ്യമാണ് അസ്സഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുസ്ഫിഖാ വാഹ്ലനാ ഇൻ ദഅയാ സയ്യിദി ഖൈറൻ നബീ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് ഓ നബിയെ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണം, നബിയെ അവിടുത്തെ ശുപാർശ ഞങ്ങൾക്ക് തരണം, നബിയെ ഖിയാമത്ത് നാളിൽ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണം. ഓ നബിയെ അത് നഷ്ടപ്പെട്ടു പോയാൽ പരിഹരിക്കാൻ കഴിയാത്ത നഷ്ടമാണ്, ഞങ്ങൾ ഖേദത്തിലാണ്, നാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് ചൊല്ലുന്ന പദ്യം അത് ചൊല്ലാറുണ്ട്. അത് ചൊല്ലാൻ പാടില്ല എന്നതാണ് ഈ നാട്ടിലെ പണ്ഡിതന്മാരെ സലഫി പഠിപ്പിക്കാൻ പോകുന്നത്. കീഴ ഉസ്താദിനെ പോലുള്ള ആലിമീങ്ങളെ പഠിപ്പിക്കാൻ വന്ന സലഫി പഠിപ്പിക്കാൻ പോകുന്ന വിഷയം ഇതാണ്. എന്നാൽ ഒരു കീഴ ഉസ്താദ് മാത്രമാണോ, കണ്യത്ത് ഉസ്താദ് മാത്രമാണോ, കുത്തുബിത്തങ്ങൾ മാത്രമാണോ, ലോകത്ത് കഴിഞ്ഞുപോയ ഏത് പണ്ഡിതനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ശഫാഅത്ത് ചോദിക്കാത്ത ഏത് പണ്ഡിതനാണ് ജീവിച്ചു കഴിഞ്ഞു പോയത്? ഇൻഷാല്ലാ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ലോക പ്രശസ്ത പണ്ഡിതനും ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടമാക്കിയ ഇമാമും ഈജിപ്തിൽ ബഹുമാനപ്പെട്ടവരുടെ മക്ബറ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു എനിക്ക് ഈ അടുത്ത സമയത്ത് തൗഫീഖ് തന്നു. ഹാഫിളു ബിനു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിക്ക് ലോക പ്രശസ്തമായ ഫതുഹുൽ ബാരി എന്ന വ്യാഖ്യാനം എഴുതിയ മഹാൻ. ദുബായിൽ പോകുന്നവർക്കറിയാം, അവിടെ ഷെയ്ഖ് മുഹമ്മദ് ഹഫിളഹുല്ലാ ദുബായിയുടെ ഭരണാധികാരി സൗജന്യമായി അച്ചടിച്ച് വിതരണം ചെയ്യുകയാണ് ഫതുഹുൽ ബാരി. നമ്മളെ പള്ളികളിലും അദ്ദേഹം കൊടുത്തയച്ചത് കിട്ടിയിട്ടുണ്ട്. ആ ഫതുഹുൽ ബാരിയുടെ മുസന്നിഫ് ലോക പ്രശസ്ത ഹദീസ് പണ്ഡിതനായ ഇബ്നു ഹജറിൽ അസ്ഖലാനിയുടെ സ്വന്തം കിതാബാണിത്. ഈ കിതാബിൽ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് ഇസ്തിഗാഥ ചെയ്യുകയും ശഫാഅത്ത് തേടുകയും ചെയ്യുന്ന ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്തല്ല ഒരുപാട് അധ്യായങ്ങളും ഒരുപാട് പദ്യങ്ങളും ഉണ്ട്. ബുഖാരി സഹീഹുൽ ബുഖാരി ഖത്തം തീർക്കുമ്പോൾ റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാഥ ചെയ്യുന്നു. അബൂദാവൂദിന്റെ ഖത്തം തീർക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ പേരിൽ മൗലിദ് ഓതുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഓതിയ എല്ലാ മൗലിദിലും എല്ലാ മദഹിലും റസൂലുള്ളാഹിനെ വിളിച്ച് ശഫാഅത്ത് ചോദിക്കുന്നു ഇബ്നു ഹജറിൽ അസ്ഖലാനി. ഒറ്റ ഒന്ന് മാത്രം ഞാൻ നോക്കി വായിക്കട്ടെ, കേട്ടോളൂ ബഹുമാനപ്പെട്ടവർ. അല്ലാഹുവിന്റെ റസൂലിനെ പുകഴ്ത്തി ചൊല്ലിയിട്ട് പറയുകയാണ്, ഓ നബിയേ നാളെ ശഫാഅത്ത് ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ അല്ലാഹു തആല പ്രത്യേകം പ്രത്യേകത തന്നിരിക്കുന്നു. മറ്റുള്ള മുഴുവൻ അമ്പിയാക്കളും അല്ലാഹുവിന്റെ റസൂലിന്റെ ശേഷമാണല്ലോ ശഫാഅത്ത് ചെയ്യുന്നത്, അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്. വൽ അംബിയാ വഖദ് റഫഅ ജലാലതൻ ഫിൽ ഹസരി തഹത ലിവാഇകൽ മൻസൂബി വൽ അംബിയാ വഖദ് റഫഅ ജലാലതൻ في الحشر تحت لوائك المنصوبين
മുഴുവൻ അമ്പിയാക്കളും അങ്ങയുടെ കൊടിക്കീഴിലാണല്ലോ നബിയേ. യഹബൂക റബ്ബുക മിൻ മഹാമിനിൽ ലതീ തുതാബിഹ മാസിത മിൻ മത്ലൂബി. എന്ത് വേണമെങ്കിലും അങ്ങയ്ക്ക് തരുന്ന വിധത്തിലുള്ള ഒരു ഹംദ് തങ്ങൾ അവിടെ ചൊല്ലാൻ അല്ലാഹ് തങ്ങൾക്ക് അവസരം തരുമല്ലോ നബിയേ. വയഖൂലു ഖുൽ തുസ്മ വസൽ തുഅത മുനാ വസ്ഫഅതു ശഫഅ ഫീ റഹീനി ദുനൂബി. നബിയേ തങ്ങൾ പറഞ്ഞാൽ സ്വീകരിക്കും, തങ്ങൾ ചോദിച്ചാൽ തരും, തങ്ങൾ ശഫാഅത്ത് ചെയ്താൽ ശുപാർശ അംഗീകരിക്കും എന്നൊക്കെ തങ്ങളോട് പറയുന്ന സമയമുണ്ടല്ലോ നബിയേ. അതുകൊണ്ട് എനിക്ക് തങ്ങളോട് അപേക്ഷിക്കാനുള്ളത് എന്താണ്? ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഒരുപോലെ അംഗീകരിക്കുന്ന, ഒരുപോലെ ആദരിക്കുന്ന എല്ലാ സലഫികളും, അതിൽ സലഫികളെ നേതാവ് അബ്ദുൽ അസീസ് ബിനു ബാസ് അതിൽ പെട്ടു, അൽബാനി പെട്ടു, ലോകത്തുള്ള മുഴുവൻ സലഫികളും ഒരുപോലെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മഹാനായ അഹ്മദ് ബിനു ഹജറിൽ അസ്തലാനി റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് ഈ ദുനിയാവിൽ വെച്ച് തന്നെ പറയുന്നത് കേൾക്കൂ മുസ്ലിമീങ്ങളെ, ഫസ്ഫഇലി മാദിഹി കല്ലദീ ബികയത്തഖീ മിൻ ഹൗലി യൗമിദ്ദീനി വത്തഇദീബീ. ഓ നബിയേ, തങ്ങളുടെ മത് പാടി പുകഴ്ത്തുന്ന ഈ പാവപ്പെട്ടവന് ശഫാഅത്ത് ചെയ്യണേ നബിയേ, ശുപാർശ തരണേ നബിയേ. അല്ലദീ ബികയത്തഖീ മിൻ ഹൗലി യൗമിദ്ദീനി വത്തഇദീബീ. ഖിയാമത്ത് നാളിലും അദാബെടുക്കുന്ന ദിവസത്തിലുമുള്ള മുഴുവൻ പരിഭ്രാന്തങ്ങളിൽ, പരിഭ്രമങ്ങളിൽ നിന്നും അങ്ങയുടെ മുഖേന അവിടുത്തെ മാധ്യമമായി, അവിടുത്തെ മധ്യവർത്തിയായി കാവലാക്കുന്ന ഈ പാവപ്പെട്ട, ഈ മദ്ഹ് പറയുന്ന എനിക്ക് ശഫാഅത്ത് ചെയ്യണേ നബിയേ. ശേഷം ബഹുമാനപ്പെട്ട ഒരു പേര് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഫലി അഹമ്മദ് ബിനി അലീനിൽ അസരീഫി മൗഹൂലി മദ്ഹിക നവ്മു കുല്ലി ഗരീബി. അഹമ്മദ് ബിനു അലീനിൽ അസരി എന്ന് പറയുന്ന ഈ പാവപ്പെട്ടവൽ അങ്ങയുടെ മദ്ഹ് കൊണ്ട് ഞാനിതാ പദ്യം ചൊല്ലിയിരിക്കുന്നു. ഓ നബിയേ, എനിക്ക് അവിടുന്ന് ശഫാഅത്ത് ചെയ്യണം നബിയേ. ഖദ് സഹ അന്നഹു സാദ ദംബു അസ്ലു സഖാമി വ അൻത ഖൈറു തബീബി. നബിയേ, പാവപ്പെട്ടവൻ ദോഷമാകുന്ന രോഗം കൊണ്ട് രോഗബാധിതനായി പോയി നബിയേ, പാപം ചെയ്തു പോയി നബിയേ. വഅന്ത ഖൈറു തബീബി, പാപങ്ങളൊക്കെ കഴുകിപ്പോകാനും നീങ്ങിപ്പോകാനുമുള്ള ഏറ്റവും ഏറ്റവും ഉത്തമരായ ഡോക്ടർ തങ്ങളാണ് നബിയേ. എന്നെ ചികിത്സിക്കണം നബിയേ. ഇമാം ഇബ്നു ഹജർ അൽ-അസ്ഖലാനി റളിയല്ലാഹു അൻഹു ശഫാഅത്ത് തേടുന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ആയിരം കിതാബുകൾ വേണമെങ്കിൽ ഞാൻ ഹാജരാക്കാം. ഓരോ ഇമാമുകളും അല്ലാഹുവിന്റെ റസൂലിനോട് ശഫാഅത്ത് തേടിയത്. പക്ഷെ മൗലവി നാദാവരത്ത് വന്ന് നമ്മളെ പഠിപ്പിക്കാൻ പോവാണ് ശഫാഅത്ത് തേടാൻ പാടില്ല. മൂപ്പര് പഠിപ്പിക്കുന്ന ആ ഇൽമ് നിങ്ങളെല്ലാം ഒന്ന് കേൾക്കുക. പക്ഷേ നബിയേ ഞങ്ങൾക്ക് ശഫാഅത്ത് തരണേ. എന്ന് നിങ്ങൾ മങ്കൂസ് മൗലൂർ ചൊല്ലിയിട്ട് വിളിക്കാറുണ്ടല്ലോ റസൂലുള്ളാഹിനെ, അങ്ങനെ റസൂലുള്ളാഹിനെ നിങ്ങൾ വിളിക്കാറില്ലേ? ആ വിളിക്ക് ഇസ്ലാമിൽ രേഖയില്ല. മറിച്ച് റസൂൽ നാളെ പരലോകത്ത് റെക്കമെന്റ് ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല, അത് വേറെ വിഷയമാണ്. റെക്കമെന്റ് ചെയ്യൂ എന്നുള്ളതിൽ തർക്കമല്ല, പക്ഷേ വിളിക്കാൻ രേഖയില്ല. മൂപ്പര് രേഖ അറിയുന്ന ഒരാൾ ഇപ്പൊ അടുത്തിറങ്ങിയതാണ്. ഇബ്നു ഹജർ അൽ-അസ്ഖലാനി റളിയല്ലാഹു രേഖ അറിയില്ല. ഇമാം നബവി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതുന്നു. എഴുതി തുടങ്ങുന്നത് തന്നെ
وهذا حين أسرع في سرح الكتاب صحيح البخاري كنان سرح الدتورمون مستعينا بالله تعالى الله بنور سهايم جودي كنا بنايا نلكي متوكلا عليه الله من دمهل برمهل بي كنا بنايا نلكي مفضلا أمري إليه عندك عريم الله بليك يلبي كنا بنايا نلكي مستشفعا برسول الله صلى الله عليه وسلم رسول الله نود شفاعة تدن بناي يعني دا بخاري سره تدن امام نبي صحيح البخاري سره تدن അല്ലാഹ് നോട് ഞാൻ സഹായം ചോദിക്കുന്നു, അല്ലാഹുവിന്റെ മേൽ തവക്കുലാക്കുന്നു, റസൂലുള്ളാഹി നോട് ഞാൻ ശഫാഅത്ത് തേടുന്നു. ഇമാം നബവിക്കും രേഖ മനസ്സിലായില്ല, തെളിവ് മനസ്സിലായില്ല. ഇനി ഇമാം റാസി, ഇമാം റാസിക്ക് തെളിവ് മനസ്സിലായില്ല. ഇമാം റാസി എവിടുത്തെ തഫ്സീറുൽ കബീരിൽ വറഫഅനാ ലക ദിക്റക എന്ന ആയത്ത് വിവരിച്ചുകൊണ്ട് പറയുന്നു, ഓ നബിയേ, അല്ലാഹു പറഞ്ഞതിന്റെ അർത്ഥം, അംലഉൽ ആലമ മിൻ അത്ബാഇക, തങ്ങളുടെ അനന്തര തങ്ങളുടെ തങ്ങളെ പിന്തുടരുന്ന അനുയായികളെ കൊണ്ട് ഞാൻ ലോകം നിറക്കും. കുല്ലുഹും യുസ്നൂന അലൈക, എല്ലാവരും തങ്ങളെ പുകഴ്ത്തി പറയും. വയുസല്ലൂന അലൈക, തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലും. വയഫദുന സുന്നതക, തങ്ങളെ സുന്നത്തിനെ കാത്തു സൂക്ഷിക്കും. അങ്ങനെ വിശദീകരിച്ചിട്ട് അവസാനം പറയാണ് ഇമാം റാസി പറയാണ് ഈ ആയത്തിന്റെ തഫ്സീർ വിവരിക്കുകയാണ്, ഓ നബിയേ, വൽവഅലു യുബല്ലൂന ബാലകാ, വാല് പറയുന്ന പണ്ഡിതന്മാരെ തങ്ങളെ വാലാണ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ബലിൽ ഉലമാ വസ്സലാത്തീനു യസിലൂന ഇലാ ഖിദ്മതിക, രാജാക്കന്മാരും പണ്ഡിതന്മാരും ഒക്കെ തങ്ങളെ മഖ്ബറയുടെ സമീപത്തേക്ക് തങ്ങളെ ഖിദ്മത്തിന് വരികയാണ്, സേവനത്തിന് വരികയാണ് നബിയേ. വയുസല്ലിമൂന മിൻ വറാഇൽ ബാബി അലൈക, തങ്ങളെ ഗേറ്റിങ്കൽ നിന്നിട്ട് അവരെല്ലാം മുഴുവൻ രാജാക്കളും പണ്ഡിതന്മാരും തങ്ങൾക്ക് സലാം പറയുകയാണ് നബിയേ. വയംസഹുന വജൂഹവും ബിതുറാബി റൗളതിക, തങ്ങളെ റൗളയുടെ മണ്ണ് കിട്ടിയാൽ അത് അവരുടെ മുഖത്ത് ബറക്കത്തിന് അവർ പുരട്ടുകയാണ് നബിയേ. വയർജൂന ശഫാഅതക, വരുന്നവർ മുഴുവനും തങ്ങളെ ശഫാഅത്തും പ്രതീക്ഷിച്ച് വരികയാണ് നബിയേ. ഫസറഫുക ബാത്തിൻ ഇലാ യൗമിൽ ഖിയാമ, ഈ നിലക്കുള്ള ആ മഹത്വം അങ്ങേക്ക് ഖിയാമത്ത് നാള് വരെ ബാക്കിയാകുമെന്നാണ് ഈ ആയത്തിന്റെ തഫ്സീർ എന്ന് ഇമാം റാസി പറയുന്നു. ഇമാം റാസി ശഫാഅത്ത് ചോദിക്കുന്നു, ഇമാം റാസിക്ക് തെളിവറിയില്ല, രേഖ അറിയില്ല. ഇനിയോ സഹോദരന്മാരെ, നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂലുള്ളാഹിന്റെ മഖ്ബറയുടെ സമീപത്ത് ചെന്നിട്ട് ചൊല്ലാൻ വേണ്ടി ഹംബലി മദ്ഹബുകാരനായ ഇമാം ഇബ്നു ഖുദാമ മുഗനിയിൽ പ്രത്യേകം സൽക്കർമ്മമായി രേഖപ്പെടുത്തുന്നു, നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഖബറിങ്കിൽ പോയി എന്ത് ചെയ്യണമെന്ന്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഓ ജനങ്ങളെ, ഇമാം തബീ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് വലവ് അന്നഹും ഇള്ളലമു എന്ന ആയത്ത് ഓതി, എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് വഖദ് ജീതുക മുസ്തഗ്ഫിറൻ ലി ദംബി മുസ്തസ്ഫിയൻ ബിക ഇലാ റബ്ബി എന്നിങ്ങനെ ശഫാഅത്ത് തേടിക്കൊണ്ട് വന്ന ആളുടെ ചരിത്രം ഇമാം അതുബി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് പറയാണ്, യാ ഖൈറാ മൻ ദുഫീനത ബിൽ ഖാഇഹി അബൂഹു, എന്നിങ്ങനെ ഖബറിലുള്ള നബിയെ വിളിച്ച് പറയേണ്ടതാണ്, പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ഗുണം കിട്ടിയതാണ്. ഇമാം മുഗനി, ഇമാം ഇബ്നു ഖുദാമ മുഗനിയുടെ 357 പറയുന്നു, ഹംബലി മദ്ഹബിലെ ഇമാമാണ്. ഇനി ലോകത്തുള്ള സർവ ഇമാമുകളുടെയും അഭിപ്രായങ്ങൾ ഇമാം നബവി റളിയല്ലാഹു അൻഹു സറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു. റസൂലുള്ളാഹിന്റെ ഖബറിങ്കിൽ നിങ്ങൾ ചെന്നാൽ, അവിടെ ചെന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? മഹാനവർകൾ പറയുന്നു, വസ്തസ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി, അല്ലാഹുവിന്റെ അല്ലാഹുവിനോട്, അല്ലാഹുവിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഫാഅത്ത് തേടണം. വമിൻ അഹ്സനി മാ യഖൂലു, അവിടെ പറയുന്നതിൽ വളരെ പുണ്യമുള്ള കാര്യമാണ്.
ما حكاه المابردين ما مابردي ادريجد والقاضي ابو الطيب علي ابو الطيب رضي الله عنه ادريجد وسائر اصحابنا شافعي مذهب الى امامهم ادريج كاريم مستحسنين ادر പുണ്യ കർമ്മമാണ് അവർ പ്രഖ്യാപിച്ചു കൊണ്ട് തന്നെ ആ പറഞ്ഞ വിഷയം എടുത്തുകൊണ്ട് പറയാണ് അവിടെയും നേരത്തെ ഇബ്നു ഖുദാമ രേഖപ്പെടുത്തിയ അതേ കാര്യം തന്നെ ഉദ്ധരിച്ച് അതേ ആയത്ത് ഉദ്ധരിച്ചിട്ട് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി എന്ന് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാനെ വിളിക്കണം പറയണം യാ ഖൈറാ മൻ ദുഫീനത്ത് ബിൽ ഖായി അമ്മൂഹു فطاب من طيب نلقاع ولاكم ഈ ഖായ് എന്ന് പറയുന്ന മദീന പ്രദേശത്ത് മറവ് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും ഉത്തമരായ നബിയെ അങ്ങയുടെ ശരീരം മറവ് ചെയ്യപ്പെട്ടതിനാൽ ഈ രാജ്യം പുണ്യഭൂമിയായി നബിയെ ഓ നബിയെ നഫ്സിൽ അങ്ങയുടെ കബറിൽ നിന്ന് ധാരാളം ഗുണങ്ങൾ കിട്ടുന്നുണ്ട് നബിയേ ഒരുപാട് സംഭാവന കിട്ടുന്നുണ്ട് നബിയേ അവിടുത്തെ കബറിന് ഞാൻ തങ്ങൾ താമസിക്കുന്ന കബറിന് എന്റെ ശരീരം ഞാൻ സമർപ്പിക്കുന്നു നബിയേ ഇത് പറയൽ പുണ്യകർമ്മമാണെന്നാണ് ഇമാം നബി റളിയല്ലാഹു അൻഹു എല്ലാ ഇമാമിങ്ങളിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് സറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തി വെക്കുന്നത് ഇബ്നു കസീർ അടക്കം എല്ലാ പണ്ഡിതന്മാരും ഒന്നും രണ്ടും പത്തുമല്ല നൂറുകണക്കിന് ഇമാമികൾ മുഴുവനും ഇത് രേഖപ്പെടുത്തുന്നു മാനവർകൾ താരിഖിൽ രേഖപ്പെടുത്തുന്നു അബ്ദുറഹ്മാൻ ബിൽ ജൗസി മുഹീറുൽ ഖറാമിൽ രേഖപ്പെടുത്തുന്നു ശുഅബുൽ ഈമാനിൽ ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി ലക്ഷക്കണക്കിന് ഹദീസ് മനഃപാഠം പഠിച്ച മഹാപണ്ഡിതൻ രേഖപ്പെടുത്തുന്നു സഹോദരന്മാരെ അങ്ങനെ ഒന്നല്ല പത്തല്ല ഞാൻ ചുരുക്കട്ടെ ഇബ്നു കസീർ അടക്കം ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നു റസൂലുള്ളാഹിയോട് ശഫാഅത്ത് തേടലും റസൂലുള്ളാഹിയുടെ ഖബറിൽ പോകലും പക്ഷേ നാദാപുരത്തെ പണ്ഡിതന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അതിന് രേഖയില്ല കേട്ടോ തെളിവില്ല കേട്ടോ എന്ന് പഠിപ്പിക്കാൻ വേണ്ടി പുതിയ ആള് വന്നിരിക്കുകയാണ് ഇനി ഞാൻ തെളിവ് പറഞ്ഞാലും ഒറ്റ ഒന്നിന്റെ തെളിവ് പറഞ്ഞാൽ പോരല്ലോ അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു സഹോദരന്മാര് ഈ എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം ഈ മുജാഹിദിന്റെ ഏറ്റവും വലിയ നേതാവായി അവർ പറയുന്ന ഇബ്നു തൈമിയ്യവരെ അദ്ദേഹത്തിന്റെ ഇഖ്ലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ പോയി സഹായം ചോദിച്ചിട്ട് സഹായം കിട്ടിയിട്ടുണ്ട് എന്നും അങ്ങനെ റസൂലുള്ള സഹായം കൊടുക്കാൻ കാരണം റസൂലുള്ളാനോട് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും വല്ലായ്മ വന്നാൽ നബി ഖബറിലുള്ള നബിയോട് വല്ലായ്മ തോന്നിയാൽ ഈമാൻ തെറ്റിപ്പോകും ഈമാൻ തെറ്റിപ്പോകണ്ട എന്ന് വിചാരിച്ചിട്ടാ അല്ലാഹുവിന്റെ റസൂല് ഖബറിൽ വെച്ച് കൊടുത്തത് എന്നും ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു ഇനി ആരാ രേഖപ്പെടുത്തേണ്ടത് ഇബ്നു തൈമിയ്യനെ കാണുമ്പോൾ കിതാബ് അറിയുന്ന ഒരാളും ഇല്ലാതെ മുജാഹിദ് സെന്ററിൽ പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന പുസ്തകത്തിൽ പറയുകയും ചെയ്യുന്നു ഏതെങ്കിലും സലഫിക്ക് നിഷേധിക്കാൻ കഴിയോ ഏതെങ്കിലും മൗലവിക്ക് നിഷേധിക്കാൻ കഴിയോ മംഗൂസ് മൗലവി തോതാൻ പാടില്ല എന്ന് പുതിയ ഇൽമ് നാലാവൃത്ത പണ്ഡിതന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് നമ്മളെ മൗലവി ഇനി നിങ്ങൾക്ക് ഇദ്ദേഹം ഇങ്ങനെ നമ്മളെ നാട്ടിലെ മുൻകഴിഞ്ഞ ആലിമീങ്ങളൊക്കെ പഠിപ്പിക്കുന്ന പണ്ഡിതനാകുമ്പോ ഇദ്ദേഹം ഒരു മഹാപണ്ഡിതനായിരിക്കുമല്ലോ അതിന്റെ പുറമെ ഈ ഇമാമിങ്ങൾക്കൊന്നും രേഖ നോക്കാൻ തെളിവ് നോക്കാൻ സാധിക്കാതിരുന്നപ്പോ രേഖകളും തെളിവുകളും ഒക്കെ നോക്കിപ്പിടിച്ച ഈ മഹാപണ്ഡിതൻ ആ മഹാപണ്ഡിതന്റെ വിവരം നമ്മളെ നാട്ടുകാർക്കൊന്ന് അറിയണ്ടേ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിവരത്തെ കുറിച്ചാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത് വിവരത്തിന്റെ കടുപ്പം നിങ്ങൾ നന്നായി മനസ്സിലാക്കണം ഏത് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കും അറിയാം മുസ്ഹഫ് എന്നാണ് ഇതിന് പറയാം രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കൊരു ഏകദേശം ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ അറിയാം സുന്നി വിദ്യാഭ്യാസ ബോർഡ് മദ്രസയിലാണെങ്കിൽ മുജാഹിദിന്റെ മദ്രസയെ കുറിച്ചല്ലേ ഞാൻ പറയാം മുസ്ഹഫ് മുസ്ഹഫ് മീം സാദ് ഹാ ഇഫാ എന്നാ ഇതിന്റെ പേര് മൗലവി പറഞ്ഞത് രണ്ട് പ്രാവശ്യം ഞാൻ കേൾപ്പിക്കുന്നു
അദ്ദേഹത്തിന്റെ വിവരമൊന്നും മനസ്സിലാകണല്ലോ. മുസഹഫിന്റെ പേരറിയാമോ എന്ന് നോക്കുക, അതിന്റെ അക്ഷരം മുഴിയാൻ അറിയുന്നു. കാരണം നബി ഇമാമിനൊന്നും രേഖ മനസ്സിലാകാത്തത് കൊണ്ട്, ബിരുഹദുൽ അസ്കലാനിക്ക് രേഖ മനസ്സിലാകാത്തത് കൊണ്ട് നാദാപുരത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർക്കൊന്നും ഈ അസഫായത്ത് ഹബലിനെ ചൊല്ലാൻ പാടില്ല എന്ന് പറയാൻ വിവരമില്ലാത്തത് കൊണ്ട് ഒരു വിവരമുള്ള ആള് വന്നതില്ലേ? അയാളെ വിവരമൊന്നും നമുക്ക് മനസ്സിലാകണ്ടേ? പേരോടിന്റെ ഈ ആയത്ത് മുസാഹിബ് തീർത്തവരൊന്നും വേണ്ട. മുസാഹിബ് തീർത്തിയിട്ട് പേരോടിന്റെ ഈ ആയത്ത് മുസാഹിബ് തീർത്തവരൊന്നും വേണ്ട. മുസാഹിബ് തീർത്തിയിട്ട് നബവി ഇമാമിന് രേഖ അറിയില്ല, ഇബ്നു ഹജർ അസ്ഖലാനിക്ക് തെളിവ് അറിയില്ല. ഗുഹന ഉസ്താദ് മംഗൂസോദി കൊണ്ട് പേച്ചുപോയി, കുത്തുബി തങ്ങൾ പേച്ചുപോയി എന്ന് പറയാൻ അതാവർത്ത് വന്നത്. അദ്ദേഹത്തെ ോട് ഞാൻ പറഞ്ഞത്, അദ്ദേഹം നിങ്ങളെ കേൾപ്പിച്ച് നിങ്ങൾ കേട്ടില്ലേ ഇന്നലെ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനൊന്നും വിടൂല എന്ന് പറഞ്ഞു, നിങ്ങളെ ഞാൻ കെട്ട് കെട്ടിക്കും എന്ന് പറഞ്ഞു. കാരണം അയാളൊന്ന് സൽക്കരിക്കാതെ വിടാൻ പറ്റുമോ? ഒരു കെട്ടെല്ലാം കൊടുത്തിട്ടല്ലേ വിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സൽക്കരിക്കാൻ നിങ്ങൾക്ക് ഉന്മേഷം വേണ്ട, കുറച്ചൊരു കെട്ട് കൊടുത്തിട്ടേ വിടുന്നുള്ളൂ. അപ്പൊ അയാൾ അങ്ങനെ വിടൂല എന്ന് പറഞ്ഞാല് അത് ആധുനിക കാലത്ത് പറയാൻ പാടില്ല. എന്നിട്ട് അയാൾ എന്നെ പറഞ്ഞു ഞാൻ രണ്ടു പ്രാവശ്യം നിങ്ങൾക്ക് ഇന്നലെ കേൾപ്പിച്ചു, എന്ത് പേരോടിനെ വിടൂല എന്ന് പറഞ്ഞത്, അതിന്നാ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു. അപ്പോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സമസ്തയിലെ മുഴുവൻ ആലിമികളും മാനസിക രോഗികളാണെന്ന് അയാൾ പറഞ്ഞല്ലോ. അപ്പൊ ആർക്കാ രോഗം ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇനി സഹോദരന്മാരെ, അടുത്ത് നിങ്ങൾ കേൾക്കാൻ പോകുന്ന എന്താറിയോ, എന്നോട് അദ്ദേഹം പറയുന്നു പേരോടാ പേരോടാ, എനിക്ക് അറബി വായിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ കിതാബ് വായിക്കാത്തത്, മലയാളം മാത്രം വായിക്കുന്നത്, അറബി വായിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പേരോടം വിചാരിച്ചു എനിക്ക് അറബി വായിക്കാൻ അറിയില്ല. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയൂ, അതൊന്നും നിങ്ങൾ കേൾക്ക്, അയാൾക്ക് അറബി വായിക്കാൻ അറിയാന്ന് പറഞ്ഞത്. തുഹുൽ മുഅീനിൽ നമുക്ക് കാണാം കൃത്യമായി, തുഹുൽ മുഅീനിലെ അറബി ഞാൻ വായിക്കുന്നില്ല, കാരണം പേടി ഉണ്ടായിട്ടല്ല പേരോടാ. പേരോടം മനസ്സിലാക്കിയത് എനിക്ക് അറബി വായിക്കാൻ അറിയാഞ്ഞിട്ടായി മലയാളം വായിക്കുന്നത്. അറബി വായിക്കാൻ അറിയില്ലാന്നല്ലേ, ആർക്കാ അവിടെ വായിക്കാൻ അറിയാത്തത്? മൂപ്പർക്ക് അറബി വായിക്കാൻ നന്നായിട്ട് അറിയില്ല. ഇനി അയാൾ അറബി വായിച്ചതൊന്ന് കേൾക്ക്, നമ്മള് ഒറ്റ ഒരു ഹദീസ് അയാൾ വായിച്ചു, അത് വായിച്ചത് ഹദീസാണ്, പക്ഷെ പറഞ്ഞത് പടച്ചതമ്പുരാൻ പറഞ്ഞു എന്നാണ്. പടച്ചതമ്പുരാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ് വായിച്ചു. അപ്പൊ ആ ഹദീസ് ഞാൻ അതൊക്കെ കഴിഞ്ഞ പ്രസംഗത്തിൽ വിട്ടതാ, എന്ത് അതൊക്കെ പേച്ചു പോയതായിരിക്കും, ആർക്കും വരൂല അബദ്ധം, അങ്ങനെ അബദ്ധം വന്നാൽ പറയാതെ വിട്ടതാ, അബദ്ധം വന്നാൽ പിടികൂടാൻ പാടില്ലല്ലോ, അവിടെ ഞാൻ വിട്ടതാണ്. പക്ഷേ അദ്ദേഹം രണ്ടാമത് വന്നിട്ട് അദ്ദേഹം കളിച്ച കളിയൊക്കെ നിങ്ങളെല്ലാവരും കണ്ടത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നതാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം അറബി വായിക്കാൻ അറിയാം എന്നതിന്റെ തെളിവാണ് എനിക്ക് വായിക്കാൻ പറ്റും, എനിക്ക് കാണിക്കാൻ പറ്റും. എന്താ വിഷയം എന്നറിയോ, ആദ്യം ഒന്ന് പറയാം, അറബിയിലുള്ള ഒരു വാചകമാണ് ബഖിയ. ഈ ബഖിയ എന്ന വാചകത്തിന് യബ്ഖ എന്നാണ് മുവാരി വരിക. ഞങ്ങൾ മീസാൻ എന്നൊരു കിതാബുണ്ട്, ആദ്യം ഒന്ന് കിതാബുണ്ട്, അവിടെ നിന്ന് പഠിക്കുന്ന ഒരു സംഗതിയാണ് ഏത് ഫാല ഫാല ഫാലു ഫാലത്ത് ഫാലത്ത ഫാലനാന്ന് തുടങ്ങും. അതിൽ പഠിക്കുന്ന ഒരു സംഗതിയാണ് അലിമ ബഖിയ റദിയ ഇങ്ങനത്തെ ഫീലുകൾ വരും. അപ്പൊ അങ്ങനത്തെ ചില ഫീലുകൾക്ക് അതിന്റെ മുസ്തഖ്ബിൽ ഇത് പോലെ യഫ്അലു യദ്രിബു എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ ബഖിയ എന്നതിന് യബ്ഖ എന്ന പേര്, അത് മീസാനു വജിനാസും സഞ്ചാനു ഓതുമ്പോഴേക്ക് എല്ലാവർക്കും തുഞ്ചി കഴിയുന്ന ഒരു സംഗതിയാണ്. അപ്പോ യബ്ഖ എന്നാണ് വായിക്കേണ്ടത്. ഖുർആൻ ഒന്ന് എല്ലാവർക്കും അറിയാം, വയബ്ഖ വജ്ഹു റബ്ബിക വയബ്ഖീനല്ല വയബ്ഖ വജ്ഹു റബ്ബിക. അപ്പൊ ബഖിയ യബ്ഖ റളിയ അല്ലാഹ് പോലെ അത് വായിക്കേണ്ടത്. അപ്പൊ അത് വായിച്ചത് തന്നെ നിങ്ങളൊന്ന് കേൾക്കുക, അറബി അറിയാഞ്ഞിട്ടല്ല പേരോടാ കേട്ടോളെ. അപ്പോ അറബി വായിക്കാൻ മൂപ്പർക്ക് നന്നായിട്ട് അറിയും, ഒരു സർട്ടിഫിക്കറ്റ് എന്റെ വകയിൽ കൊടുക്കുന്നു, അറബി വായിക്കാൻ അറിയും. നമ്മളെ നാട്ടിൽ വന്നാൽ ഓരോന്ന് കൊടുക്കണല്ലോ. അറബി വായിക്കാൻ അറിയും, മുസഹഫ് എന്നത് മുസഹഫ് എന്ന് പറയാൻ അറിയും, പിന്നെ യബ്ഖാ വായിക്കേണ്ടത് യബ്ഖി എന്ന് വായിക്കാൻ അറിയും. കാരണം നമ്മളെ നാട്ടിൽ പണ്ഡിതന്മാരെ പഠിപ്പിക്കാൻ വന്ന ഒരാളല്ലേ, അയാളെ നമ്മൾ അങ്ങനെ വിട്ടാ ശരിയാവുമോ, കുറച്ച് കൊടുക്കുക തന്നെ. ഇനി നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്നത് എന്താറിയോ, ഈ വായിച്ച സംഭവം ഉണ്ടല്ലോ, അത് അള്ളാഹ് പറഞ്ഞതോ റസൂലുള്ള പറഞ്ഞതോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ. കാരണം ആ വാചകം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ,
ينزلوا ينزلوا എന്ന വാക്കിന്റെ നേരെ വാക്കർത്ഥം ഇറങ്ങുന്ന അപ്പ അല്ലാഹ് ഇറങ്ങുന്നയോ അത് ഞാൻ മുൻപ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ് നാളെ ആ വിഷയത്തെക്കുറിച്ച് വിശദമായ വിശദീകരണം ഞാൻ അവരെ പുസ്തകങ്ങൾ തന്നെ വായിച്ചിട്ട് പറയുന്നുണ്ട് ഇപ്പൊ ഞാൻ അതിന്റെ വിശദീകരണത്തേക്ക് കടക്കുന്നില്ല അല്ലാഹു തആല മേലെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുക എന്ന് പറയുന്ന ഇറക്കം അല്ലാഹുവിന് ഉണ്ടാകുന്നതേ അല്ല നീങ്ങുന്നവനല്ല അതൊക്കെ ഞാൻ വ്യക്തമായി കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് മുഖാമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇമാമിങ്ങൾ മുഴുവനും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലാഹ് നീങ്ങുന്നവൻ അല്ല അല്ലാഹു സുബ്ഹാനഹു തആല സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ തന്നെയും പറയാൻ തന്നെയും പാടില്ല പക്ഷേ ചില ആളുകൾ യൻസിലു ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ആ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നീങ്ങുക എന്ന അർത്ഥത്തിൽ അല്ല മറിച്ച് നമ്മൾ ചില ആളുകൾ പറയും ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ് അതായത് പറഞ്ഞ് മനസ്സിലാ പറഞ്ഞിട്ട് മനസ്സിലാകാതിരിക്കുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ് അനുയായികളിലേക്ക് ഇറങ്ങി വന്ന നേതാവ് എന്നൊക്കെ പറയും എന്ന് പറഞ്ഞാൽ അടുക്കുന്നാണ് അതിന്റെ അർത്ഥം എന്തടുപ്പം ശരീരം കൊണ്ടുള്ള അടുപ്പമല്ല ആത്മീയമായ അടുപ്പം ആ അർത്ഥത്തിലാണ് യൻസിലു എന്ന് ഹദീസിൽ വന്നത് എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട് വാക്കർത്ഥം ഇറങ്ങും എന്നാണെങ്കിലും എന്നാ ഇരിക്കട്ടെ ആ വിഷയത്തെ കുറിച്ച് ഞാൻ ഇൻഷാല്ലാ വിശദീകരണം നാളെ പറയാം യൻസിലു റബ്ബുന എന്ന് പറഞ്ഞ അത് ഹദീസാണോ ആയത്താണോ ഞാൻ ഇവിടെ ഖുർആനിൽ കട്ടു ഖുർആൻ ഇല്ലാത്ത ആയത്ത് ഓതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൗലവി അവസാനം മുസ്ലിം പേരോടിന്റെ ചെരുപ്പ് ഞാൻ എടുക്കൂ എന്നൊക്കെ പറഞ്ഞത് ഇൻഷാല്ലാ ഞാൻ ലാസ്റ്റ് വെക്കുന്നുണ്ട് ആ ചെരുപ്പ് ഇൻഷാല്ലാ എടുക്കാതെ തന്നെ ഞാൻ കൊടുക്കാനാണ് തീരുമാനിച്ചത് അപ്പൊ അത് ഞാൻ പിന്നീട് കൽപ്പിക്കും പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരായത്ത് അബദ്ധം ഇദ്ദേഹം ഇവിടെ പറയുന്നത് ഈ ഹദീസിനെ സംബന്ധിച്ച് പടച്ച തമ്പുരാൻ പറഞ്ഞു ഭയങ്കര വിവരമുള്ള ഒരാൾ നാദാപുരത്തെ ആലിമീങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണല്ലോ അപ്പൊ അദ്ദേഹത്തിന്റെ വിവരം ഒന്ന് മനസ്സിലാണ് ഹദീസ് എന്താണ് ആയത്ത് എന്താണെന്ന് അറിയുമെന്ന് എനിക്ക് പറയാൻ പോലും ഈ നാദാപുരത്ത് അദ്ദേഹം വന്നത് എന്തിനാണ് കൃത്യമായി വിവരണം നടത്താൻ ഞാൻ വിമർശന പ്രസംഗം നടത്തിയതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയാണ് ഞാൻ ഇവിടെ കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേരോടുള്ള ഒരാൾ വന്നിട്ട് അതിനെ വിമർശിച്ചു എന്നാണ് അതാണ് ആദ്യം കേൾക്കുന്നത് രണ്ടാമത് ഇൻഷാല്ലാ ഞാൻ ആദ്യം പറഞ്ഞ വിഷയം ഈ ഹദീസിനെ ആയത്താക്കി ചിത്രീകരിച്ചതും നിങ്ങൾക്ക് കേൾക്കാം ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരണങ്ങൾ മുമ്പൊരിക്കൽ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ആ കാര്യങ്ങളെ നിശിതമായി വിമർശിക്കുകയും മറുപടി പറയുന്നു എന്ന നിലക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ സലഫി കള്ളം പറഞ്ഞതാണ് കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ ഇനി ആ കൃത്യമായിട്ട് ഒന്ന് കേട്ടോളി ഹദീസ് ആയത്താക്കി ഏതുപോലെ അടച്ച തമ്പുരാൻ തന്നെ വിശദീകരിച്ചല്ലോ യൻസിലു റബ്ബുന തബാറക വ തആല ഇല സമാഇ ദുനിയാ എല്ലാ രാത്രിയിലെയും അവസാനത്തെ യാമങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും കൃത്യമായ വിവരം എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് അല്ലാഹു ഇറങ്ങി വരും പടച്ച തമ്പുരാൻ പറയാണ് നിങ്ങളൊന്ന് നോക്ക് ഏത് വാചകത്തിന്റെ അർത്ഥ പറഞ്ഞത് പടച്ച തമ്പുരാൻ പറയാൻ ഇറങ്ങി വരും അർത്ഥം നടത്തുന്നു വാസ്തവത്തിൽ യൻസിലുള്ളതിന് ഇറങ്ങുന്നല്ലാണ്ട് ഇറങ്ങി വരും നടത്തണോ ഇനി വാക്കർത്ഥം പറഞ്ഞാൽ തന്നെ ഇറങ്ങുന്നല്ലേ അർത്ഥം വരും നടത്തണോ അപ്പോ യൻസിലു യജിയുന്നാ അർത്ഥം വെച്ചത് അതൊന്ന് രണ്ടാമത്തെ റബ്ബുന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത് അതിന്റെ അർത്ഥം നമ്മളെ റബ്ബ് എന്നാ അതിനെന്ത് ചെയ്തു അല്ലാ എന്ന് അർത്ഥം വെച്ച് കാരണം ഇത് അല്ലാ പറയുന്നല്ലേ ആദ്യം പറഞ്ഞത് അപ്പൊ പിന്നെ നമ്മളെ റബ്ബ് അല്ലാ പറയേ നമ്മളെ റബ്ബ് ഇറങ്ങുന്നു അപ്പൊ അല്ലാക്ക് വേറെ ഒരു റബ്ബാവൂലെ അപ്പൊ ഉപ്പരം ചെയ്തു റബ്ബുന എന്നുള്ളത് അല്ലാ നാക്കി മാറ്റി അല്ലാഹു ഇറങ്ങി വരുന്ന പിന്നെ ഇതാണെങ്കിലോ ഇതായത്താണോ ഞാൻ ലോകത്തുള്ള മുഴുവൻ സെലഫികളെയും വെല്ലുവിളിച്ചു എന്നിട്ട് അവർ വരാണ്ടായി പോണ്ട ബെല്ലടിച്ചു എന്ന് പറയാ ബെല്ലടിക്കുമ്പല്ലേ വരിക ബെല്ലടിക്കുന്നു എല്ലാ സെലഫികളും ഞാൻ ബെല്ലടിക്കുന്നു വരാൻ വേണ്ടി എങ്ങനെയാ വരുന്നത് അറിയോ പടച്ച തമ്പുരാൻ പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഒരു പുതുസിയായ ഹദീസ് യൻസിലു റബ്ബുന എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാ ഞാൻ നിങ്ങളെ ചെരുപ്പൊന്നും എടുക്കൂലേ കാരണം ഞാൻ ആ പരിപാടിക്കാനല്ല ചെരുപ്പ് എടുക്കുന്ന ആളൊന്നും അല്ല അത് അത് ചെരുപ്പെടുക്കേണ്ടവരെ കൊണ്ട് ചെരുപ്പെടുപ്പിക്കും കേട്ടോ ഞാൻ അതിന്റെ ആളല്ല അതുകൊണ്ട് ഇങ്ങനെ ഒരായത്ത് പടച്ച തമ്പുരാൻ പറഞ്ഞത് കാണിച്ചു തരണം സെലഫികൾ ഇവിടെ നാദാപുരത്തുള്ള പണ്ഡിതന്മാർക്ക് വിവരമില്ലാത്തത് കൊണ്ട് പഠിപ്പിക്കാൻ ഷാർജയിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത് വന്നതല്ലേ അപ്പൊ എനിക്ക് ഈ ആയത്താണ് കാണേണ്ടത് യൻസിലു റബ്ബുന തബാറക വ തആല ഈ ആയത്ത് കൊണ്ടുവരുന്ന മുഴുവൻ സലഫികൾക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം
ഞാൻ മാലയിട്ട് തരും നിങ്ങൾ സലഫികൾ ഇങ്ങനെ ഒരു ആയത്ത് കൊണ്ടുതന്നാൽ ഞാൻ നിങ്ങളെ ചെരിപ്പെടുക്കൂല നിങ്ങൾക്ക് മാലയിട്ട് തരും കേട്ടോ ഇനി സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം ഇരി കഴിഞ്ഞ പ്രസംഗത്തിലല്ല അതിന്റെ മുമ്പത്തെ പ്രസംഗത്തിലാണ് ഈ കടുത്ത അബദ്ധം ഇയാൾ പറഞ്ഞത് ഞാൻ എന്നിട്ട് കഴിഞ്ഞ പ്രസംഗത്തിൽ അതൊക്കെ അബദ്ധം പറ്റിയതായിരിക്കും വാക്കിൽ ചിലപ്പോ അങ്ങനൊക്കെ തെറ്റ് സംഭവിക്കൂല മനുഷ്യന്മാർക്ക് വരുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പിടികൂടാതെ വിട്ടതാണ് അങ്ങനെ ഉണ്ടല്ലോ ഒരു മയ്യത്തിന് ചവിട്ടാൻ പാടില്ലല്ലോ അപ്പോ കൂടി വന്നാൽ ഒരു മയ്യത്താകുന്നതുവരെ ഒരാൾ വെച്ച് പോരാടുന്നല്ലാതെ അബൂജലിനൊക്കെ ഒന്നതിന് ശേഷം സഹാബത്ത് മാറിക്കല്ലേ ഇത് അല്ലാതെ പിന്നോട്ട് മയ്യത്തിന് ചവിട്ടൽ അവിടെ ഞാൻ മയ്യത്തിന് ചവിട്ടണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ വിട്ടതാണ് എന്നിട്ട് ഇയാള് ഞാൻ ഏതോ എന്റെ പ്രസംഗങ്ങളൊക്കെ മൂപ്പര് പരതി 25 കൊല്ലമായി മൗലവി ഞാൻ ഗണ്ണന പ്രസംഗം തുടങ്ങിയിട്ട് 25 കൊല്ലം ഇവിടെ ഈ ഇരിക്കുന്ന ചെറുപ്പക്കാർ കുട്ടികളൊക്കെ അതിന്റെ ശേഷം ജനിച്ചവരാ പലരും ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളെ കുഞ്ഞാടുകളിൽ നിന്ന് അതാ പറയാൻ പോകുന്നത് അപ്പൊ ഈ 25 കൊല്ലത്തെ എന്റെ പ്രസംഗം പരതിയിട്ട് എന്ത് ചെയ്തു എന്നറിയോ ഇവര് കണ്ടുപിടിച്ച് പാറക്കടവിൽ ഒരായത്ത് എന്റെ നാക്കിൽ പിഴ വന്നു ഇവിടുത്തെ മുഖാമുഖത്തിൽ നാക്കിൽ ഒരു പിഴ വന്നു അതെന്താ കാന സയ്യൂഹു ഇൻദ റബ്ബിക മക്റൂഹ എന്നുള്ള സ്ഥലത്ത് വകാന സയ്യൂഹു ഇൻദല്ലാഹി എന്ന് ഓടിപ്പോയി അല്ലെ അല്ലേ പറഞ്ഞു അങ്ങനെ ഓടിപ്പോയി ഒന്ന് പിന്നെ വമായാല മുത്തവീലഹു ഇല്ലല്ലാഹ് സ്ഥലത്ത് ലായത്തില മുത്തവീലഹുന്നായി ഇങ്ങനെ ഒരു രണ്ടബദ്ധം എന്റെ ഒട്ടാക പ്രസംഗം പരിശോധിച്ചിട്ട് മൗലവിമാര് കണ്ടുപിടിച്ചിട്ട് ഇവിടുന്ന് ഭയങ്കര തുള്ളൽ എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ ഞാൻ നിങ്ങളോട് പറയാം നാക്കിൽ അബദ്ധം വരുന്നത് പിടികൂടുന്ന സ്വഭാവക്കാരനല്ല ഞാൻ അങ്ങനെ നിങ്ങളോട്ട് പിടികൂടിയിട്ടില്ല അത് നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അതിന് ശേഷം പറയുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു നാക്കിൽ വന്ന അബദ്ധം വരിങ്ങനെ പിടികൂടിയ മൗലവിയാണ് ആ മൗലവിയുടെ വാചകമാണ് ഇപ്പൊ നിങ്ങൾക്ക് നേരിൽ ഞാൻ കേൾപ്പിച്ചത് ഖുർആനിലേ ഇല്ലാത്ത ഒന്ന് ഖുർആനിൽ അങ്ങനെ ഒരു വാചകം തന്നെ ഇല്ല അങ്ങനെ തോന്ന് ഖുർആനാക്കിയിട്ട് ആദ്യത്തെ പ്രസംഗത്തിലാ ഓങ്ങിയത് പക്ഷെ ഞാനത് അബദ്ധമായിരിക്കും ഏത് മനുഷ്യനും അബദ്ധം വരില്ലേ എന്ന് വിചാരിച്ചിട്ട് വേറെ പലതും പറഞ്ഞു കൊടുത്തത് പറയാതെ വിട്ടതാണ് പക്ഷേ ഇപ്പൊ വന്നിട്ട് എന്റെ പ്രസംഗം പരതിയിട്ട് നാക്കിൽ പിഴ ഉണ്ടോ എന്നാ ഇപ്പൊ പരിശോധിക്കുന്നത് നാക്കിൽ പിഴ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ റബ്ബന ലാ തുആഖിദ്നാ ഇന്നസീന ഔ അഖ്തഅനാ റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ എന്ന് മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കും അബദ്ധം സംഭവിച്ചെങ്കിൽ പൊറുത്തു തരണം അല്ലാഹുവേ ചിലപ്പോ നമ്മൾ വിചാരിച്ചതല്ല പറഞ്ഞു പോവുക പഴയ കാലത്തേ പറയാറുണ്ട് എന്ത് പുഴയിലെ തോണിയും വായിലാവും ചിലപ്പോ വിചാരിച്ച പോലെ ആവൂല അത് ഒരാൾ പറയുമ്പം തന്നെ എന്തായിപ്പോയി പുഴയില നാവും വായില തോണിയും എന്ന് പറഞ്ഞു പോയി അങ്ങനെ പറയുമ്പം തന്നെ അതിൽ നിന്ന് അങ്ങനെ ആയിപ്പോയി അപ്പൊ ആ നിലക്കുള്ള ഒരു സംഗതി നാവിൽ പഴാന്ന് പറയും ആർക്കും സംഭവിക്കുന്ന ഒരു വിഷയമാണ് അതുണ്ടോ ഒരു ചൂണ്ടിക്കാണിച്ചിട്ട് അതൊരു വലിയ വിഷയമാക്കി പറയലുണ്ടോ എന്നാ സഹോദരന്മാര് ശരിക്കും മനസ്സിലാക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതിനെ കാണാൻ വലിയ ഒരാളില്ലല്ലോ അതിനെ കാണാൻ വലിയ ഒരു നേതാവില്ലല്ലോ അത്ര വിവരമുള്ള ആളില്ലല്ലോ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നിസ്കരിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സൂറത്തു റൂം ഓതി ഫൽതബസ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതുമ്പോ ആയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആശയക്കുഴപ്പമായി പോയി പെട്ടെന്ന് ആ ആയത്തിന് അടിയിൽ വന്നില്ല ആരോടുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുമ്പോ ഫലമ്മാ സല്ലാ നിസ്കാരം കഴിഞ്ഞപ്പോ ഖാല മാ ബാലു അഖ്വാബിൻ യുസല്ലൂന മാനാ ലാ യുസ്നൂന ത്വഹൂർ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കാണ് എന്തേ ചില ആളുകൾ ശരിക്കും ഒതുവെടുക്കാതെ വന്ന് എന്റെ കൂടെ നിസ്കരിച്ചത് ശരിക്കും ഒതുവെടുക്കാതെ എന്തേ എന്റെ കൂടെ വന്ന് കുറെ ആൾ നിസ്കരിച്ചത് ഞാൻ ഓതുന്ന സമയത്ത് എന്റെ ഓത്തിൽ അങ്ങനെ സംഭവിച്ചു പോയത് ആ ഓതു ശരിക്ക് എടുക്കാത്ത ആളുകൾ എന്റെ കൂടെ വന്ന് നിസ്കരിച്ചത് കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഈ ഹദീസി മിസ്കാത്തിലുണ്ട് ഈ ഹദീസിന്റെ ശർഹിൽ മിർകാത്തിൽ പറയുന്നത് കാണാം ഓ മനുഷ്യ തഅമ്മൽ നീ ശരിക്ക് ചിന്തിക്കുക അയ്യുഹന്നാദിറു ചിന്തിക്കുന്ന മനുഷ്യ നീ ചിന്തിക്കുക
إذا كان رسول الله صلى الله عليه وسلم يتأثر من مثل تلك الهيئة فكيف بالغير من صحبة أهل البدعة أعاذنا الله ورزقنا صحبة الصالحين ഈ മനസ്സിലാക്കളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ മോശക്കാരുള്ളതുകൊണ്ട് അവിടുത്തെ ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് അഥവാ അവിടുത്തെ നാവിൽ നാക്കിൽ പിഴ സംഭവിച്ചു പോയെങ്കിൽ നീ മനസ്സിലാക്കളും സുന്നി അല്ലാത്ത കക്ഷികൾ കൂടെ സദസ്സിൽ ഉണ്ടായിരുന്നാൽ എത്ര അബദ്ധം വരുമെന്നാണ് നീ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നീ സുന്നി അല്ലാത്തവരോട് കൂടെ ഇരിക്കാനും കൂട്ടുജീവിതം നയിക്കാനും പോകല്ലേ, അബദ്ധങ്ങൾ സംഭവിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, പാറക്കടവിലെ എന്റെ പ്രസംഗവും ഇവിടുത്തെ എന്റെ മുഖാമുഖവും മുജാഹിദുകളുള്ള സദസ്സായിരുന്നു. അപ്പൊ സുന്നിയല്ലാത്തവർ സദസ്സിൽ ഉണ്ടാകുമ്പോൾ ആയത്തോതുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകാൻ സാധ്യതയുണ്ട്. അതവരുടെ ദുശകുനമാണെന്ന് കിതാബ് വെച്ചിട്ടാണ് ഞാൻ തെളിയിച്ചിട്ടുള്ളത്. മറുപടി ഉണ്ടെങ്കിൽ പറയണേ മൗലവിമാരേ. നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവർ ഞങ്ങളെ സദസ്സിലുള്ളത് കൊണ്ടാണ് ഈ പാവപ്പെട്ട എനിക്കങ്ങനെ സംഭവിച്ചത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, അപ്പൊ ഈ നിലക്ക് ഇവര് എവിടെയാണ് പേരോടിന്, എവിടെയാണ് ഒരു നാക്കിൽ പിഴവ് സംഭവിക്കുന്നതെന്ന് നോക്കി നടക്കുകയാണ്. അതാണോ മാന്യത? ഞാൻ നിങ്ങളെ ആയത്ത് ഖുർആനിലില്ലാത്തത് ആയത്താണെന്ന് പറഞ്ഞ് ചോദിയിട്ട് പോലും നിങ്ങളെ വെറുതെ വിട്ടവരല്ലേ ഞാൻ. ആ ഒരു മാന്യതയെങ്കിലും നാദാപുരത്ത് വന്ന് പ്രസംഗിക്കുമ്പോ മൗലവി കാണിക്കേണ്ടതില്ലായിരുന്നു. വിനയത്തോട് ചോദിക്കുന്നു, തലച്ചോറുള്ളവർ ചിന്തിക്കാൻ വേണ്ടി ചോദിക്കുന്നു. കൂടുതലായി അക്കാര്യത്തിലേക്ക് വിശദമായി കടക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഇത് ആയത്ത് തന്നെ ഇല്ലാത്തത് ഉണ്ടാക്കി ഓതിരിക്കാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ അതാണ് മൂപ്പരെ കൃത്യമായ വിവരണം. ഈ കൃത്യമായ വിവരണത്തിന്റെ പേരോട് വിമർശിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്നെ ഫിറൗൺ സഖാഫി എന്ന് വിളിക്കാൻ കാരണം. ഇന്നലെ നിങ്ങൾ കേട്ടില്ലേ ഫിറൗൺ സഖാഫി എന്ന് വിളിക്കുന്നത്? അതിന്റെ കാരണം അതാ. പിന്നെന്താണെന്നറിയോ മൂപ്പര് പറഞ്ഞത്? പേരോട് പറഞ്ഞു സലഫി കള്ളം പറഞ്ഞതാണ്, അതുകൊണ്ടാ ഈ പരിപാടി നടത്തേണ്ടി വന്നു. അപ്പൊ മൂപ്പര് കളവൊന്നും പറയാത്ത ഒരു ശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ്. ഈ കളവ് പറയാണ് പറയുന്നത് മുനാഫിഖുകളുടെ ലക്ഷണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിച്ചു. എന്ത്? ഇന്നലെ ഞാൻ ആ ഹദീസ് ഓതിയിട്ടുണ്ട്. ഈ മുനാഫിഖിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അർബൗ നാല് കാര്യം. മൻ കുന്ന ഫീഹി, അതൊരാളിൽ ഉണ്ടെങ്കിൽ കാന മുനാഫിഖൻ ഖാലിസ, അവൻ എ ക്ലാസ് മുനാഫിഖാണ്, എ ക്ലാസ് കപടൻ. ഇന്നലെ നിങ്ങൾ കേട്ടതല്ലേ മക്കത്ത മുശ്രിക്കുകൾ മൂമിനീകളാണ് പേരോട് മുനാഫിക്കാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ ഇന്നലെ കേട്ടതല്ലേ? അപ്പൊ അബൂജഹൽ മൂമിനും ഞാൻ മുനാഫിക്കുവാണല്ലോ. എന്നാൽ മുനാഫിക്കിന്റെ ലക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് നാല് ലക്ഷണം ഉണ്ടെങ്കിൽ എ ക്ലാസ് മുനാഫിക്കാണ്. ഒരു കാര്യം ഉണ്ടെങ്കിൽ നിഫാഖിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് ഒരു കാര്യമുള്ളവൻ അവനത് കൈയൊഴിക്കുന്നത് വരെ. ഒന്നാമത്തെ കാര്യം വിദൽതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക എന്നതാണ്. വാസ്തവത്തിൽ സർവ മുജാഹിദിന്റെ ആൾക്കാരെയും ഈ മൗലവി വഞ്ചിച്ചതാണ്. ഞങ്ങളെയല്ല വഞ്ചിച്ചത്, വഞ്ചിച്ചത് മുജാഹിദേ, നിങ്ങളെയാ വഞ്ചിച്ചത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് കൈയടിച്ചില്ലേ? നിങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് ആഘോഷിച്ചില്ലേ? നിങ്ങളെ ഓരോരുത്തരെയും ഈ മൗലവി വഞ്ചിച്ചതാണ്. ഇത് തുമിന ഖാന, വിശ്വസിച്ച മുജാഹിദുകളെ വഞ്ചിച്ചില്ലേ മൗലവി? ഓരോന്നോരോന്ന് ഇൻഷാല്ലാ നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾ മൂന്ന് ദിവസവും ഇന്നും നാളെയും മറ്റന്നാളും അള്ളാഹിന്റെ തൗഫീ കൊണ്ട് പങ്കെടുക്കുക. നിങ്ങളെ വഞ്ചിച്ച ഓരോ വഞ്ചന ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. അപ്പൊ വിശ്വസിച്ച മുജാഹിദിനെ വഞ്ചിച്ചു, അത് സലഫിയുടെ നിഫാഖിന്റെ ലക്ഷണമാണ്. സംസാരിച്ചോ കള്ളം പറയും, മുനാഫിഖിന്റെ ലക്ഷണമാണ്. അതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നാം മൂന്നാമത് റസൂലുള്ള പറയുന്നത് കരാർ പറഞ്ഞാൽ ഉടമ്പടി ചെയ്താൽ ലംഘിക്കും. മൗലവി ആദ്യം വന്നപ്പോ പറഞ്ഞു ജാമിഉ കറാമാത്തിന്റെ ഔലിയാദൊരു കിതാബുണ്ട്, അതിൽ ഒരാൾ അലിഫ് നീണ്ട ഒരു കഥ ഉണ്ട്. ആ കഥ അത് പേരോട് എന്റെ മുമ്പിൽ വെച്ച്
ഞാൻ വായിക്കും പേരോട് അർത്ഥം വരും പറഞ്ഞു റോദിയോസ് എന്റെ മുന്നിൽ വെച്ച് വായിക്കാൻ ധൈര്യമുണ്ട് പേരോട് നീ എന്നെ വെല്ലുവിളിച്ചു കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ 1000 കുതിര ശക്തിയോടുകൂടെ ആ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു നിങ്ങൾ എനിക്ക് ഡേറ്റ് അറിയിച്ചു തരണോ എന്ന് പറഞ്ഞു ഇന്ന് വരെ ഡേറ്റ് അറിയിച്ചു തന്നിട്ടില്ല അതൊന്നും ഒന്നായിട്ടിരുന്ന് വായിക്കാൻ ഇവിടെ നാദാപത്ത് പ്രസംഗിച്ചതായി പറഞ്ഞു എന്റെ അടുത്തുള്ള എല്ലാ കേസൊക്കെ ഞാൻ സൂക്ഷി വെച്ചിട്ടുണ്ട് അപ്പൊ വാക്ക് പറഞ്ഞാൽ ചതിക്കുക അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ് എന്തേ മൗലവി എന്റെ മുന്നിൽ വായിക്കാൻ വരാതിരുന്നത് ഞാൻ സെലഫികളോട് പറയും നാളെയും മറ്റന്നാളും പരിപാടി ഉണ്ട് നിങ്ങൾ ഈ 3 ദിവസത്തിനടുത്ത് മൗലവിനെ കൊണ്ടുവന്നോ നമുക്ക് ആ കിതാബ് ഒന്ന് വായിക്കാം വേണ്ട അത്ര പെട്ടെന്ന് ആക്കി വരാൻ കഴിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഷാർജയിലാണെങ്കിലോ നിങ്ങളുടെ ഡേറ്റ് അറിയാം ആ കിതാബ് ഞാനും അയാളും ഇരുന്ന് വായിക്കട്ടെ ഞാൻ പറഞ്ഞു അയാൾക്ക് വായിക്കാൻ അറിയില്ലോണ്ട് വായിക്കല് ഞാൻ ആ അർത്ഥങ്ങൾ പറഞ്ഞാൽ മതി അപ്പൊ മൗലവി പറയുന്ന അവൻ അർത്ഥങ്ങൾ എന്നെ അറിഞ്ഞാൽ മതി അങ്ങനെയാക്കാം പക്ഷേ മൗലവി അടുത്ത് വന്ന് നിൽക്കണം ഞാൻ അങ്ങനെയാക്കാം സംഗതി രണ്ടും അറിയില്ലല്ലോ ആക്കി അപ്പൊ അർത്ഥം ഞാൻ തന്നെ പറയാം അത് മൂപ്പര് അഡ്വാൻസ് ആയിട്ട് മൂപ്പര് ജാമ്യം എടുത്തതാണ് അർത്ഥങ്ങൾ എന്നെ പറഞ്ഞാൽ മതി ആയിക്കോട്ടെ രണ്ടും ഞാൻ പറയാം നിങ്ങൾ അടുത്ത് വന്ന് ഇരിക്കും ഒന്നും വേണ്ട നിങ്ങൾ അടുത്ത് വന്നിരുന്നാ മതി അതിന് മൗലവി തയ്യാറുണ്ടോ ഞാൻ വായിക്കും അർത്ഥം പറയും മൗലവി ഇവിടെ വായിച്ച് അർത്ഥം വെച്ചത് ഞാൻ ആദ്യം കേൾപ്പിക്കും എന്നിട്ട് മൗലവിനെ സമീപത്തിരുത്തും ഞാൻ വായിക്കും അർത്ഥം പറയും രണ്ടും ഞാൻ തന്നെ ധൈര്യമുണ്ടോ ധൈര്യമുണ്ടോ എന്ന് സെലഫികളോടാ ചോദിച്ചത് ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണം നിങ്ങൾ നാദാപുരത്തിന്റെ മുന്നിൽ ഇനി ഞാൻ പറയട്ടെ സഹോദരന്മാരെ പിന്നെ മുനാഫിക്കിന്റെ ലക്ഷണം എന്താണ് തെറ്റിയാ തോന്നിവാസം പറയും അതാ ഫിറഔൻ സഖാഫി തുടങ്ങിയിട്ട് ഇബ്ലീസ് ഖാറൂൻ ഫിറഔൻ ഹാമാൻ കാന്തപുരം ഇങ്ങനല്ലേ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചില്ലേ ഏള പ്രസംഗം അപ്പൊ ഇതെന്താണ് ഇത് മുനാഫിക്കിന്റെ ലക്ഷണമാണ് തെറ്റിയാ തോന്നിവാസം പറയും ഈ 4 ലക്ഷണം ഉണ്ടായാൽ എന്താവുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസ് ഇതിൽ പറയുന്ന അലാമത്തുൽ മുനാഫിക്കുള്ള ബാബ ഹദീസ് ബുഖാരിയിൽ കാന മുനാഫിഖൻ ഖാലിസ എ ക്ലാസ് മുനാഫിഖ് ഇതാണ് ഞാൻ ഇനി മുനാഫിഖ് എന്ന് പറഞ്ഞൊന്നും പറയണ്ടേ ഈ 4 ലക്ഷണം ഉണ്ടോ നിങ്ങൾ പരിശോധിക്കുക ഞാൻ പറഞ്ഞില്ല അയാൾ മുനാഫിക്കാണെന്ന് എനിക്കത് അങ്ങനെ പറയേണ്ട ആവശ്യം നിങ്ങളൊന്ന് പരിശോധിച്ച് ഈ 4 ലക്ഷണം ഒത്തിട്ടുണ്ടോ ഇല്ലേ ഇനി ഞാൻ വെക്കാൻ പോകുന്ന അയാൾ കളവ് പറഞ്ഞതാണ് അതാദ്യം ഒന്ന് വിശദീകരിക്കാം ഞാൻ നിങ്ങൾക്ക് വേ മനസ്സിലാക്കി കേൾക്കുമ്പോ എന്താ കളവ് എന്നറിയോ മൂപ്പര് പറയുന്നു പേരോട് ഇവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു മക്കത്തും മദീനത്തും 23 റക്അത്ത് തറാവീഹാണ് എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു 23 റക്അത്ത് തറാവീഹാണ് ഞാൻ പറഞ്ഞിട്ടില്ല വാക്കിൽ പിഴവായിട്ട് പോലും പറഞ്ഞിട്ടില്ല പക്ഷെ അയാൾ എന്റെ മുന്നിൽ കള്ളം പറയാണ് എന്നാ ഞാൻ ആദ്യം അയാളെ പ്രസംഗം കേൾപ്പിക്കുന്നു 23 ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോ ഞാൻ എന്റെ പ്രസംഗം കേൾപ്പിക്കും കഴിഞ്ഞ കേസറ്റ് അതിൽ 20 ഉണ്ടാവുള്ളൂ പിന്നെ ഞാന് അതേ മൗലവി തന്നെ പിന്നൊരവസരത്തിന് പേരോട് പറഞ്ഞത് 20 അയാൾ സമ്മതിച്ചതും കേൾപ്പിക്കും അങ്ങനെയാ ഗണ്ണനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഗണ്ണനത്തിന്റെ ലദ്ദത്ത് മനസ്സിലാവുന്നേ ഉള്ളൂ ലദ്ദത്ത് ഇപ്പൊ മനസ്സിലാവുന്നില്ല അടുത്തുള്ള പള്ളിയിൽ മാത്രം ഒരു ബാങ്ക് ലോകത്തിലെ എല്ലാ പള്ളികളിലും ഭാഷ അറബിയിൽ ഖുത്ബ നിർവഹിക്കുമ്പോ നാദാപുരത്തെ പള്ളിയിൽ മലയാളത്തിൽ ജുമാ നടക്കുന്നു ലോകത്തുള്ള എല്ലാ പള്ളികളിലും തറാവി 23 നിസ്കരിക്കുമ്പോ നാദാപുരത്തെ പള്ളിയിൽ മാത്രം അത് 11 റക്അത്ത് നിസ്കരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അപ്പൊ ഇത് 23 എന്ന് ഞാൻ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു എന്നാ പറയും ഇനി എന്റെ പ്രസംഗം ഒന്ന് വെക്കുമോനെ ഞാൻ എന്താ പ്രസംഗിച്ചു നോക്കാം അവർക്കൊക്കെ മനസ്സിലായി ഈ ഹദീസ് ഒരിക്കലും തറാവീഹിനെ കുറിച്ചല്ല അത് വിത്രിനെ കുറിച്ചാണെന്ന കാരണം ആ ഹദീസ് പറഞ്ഞത് ഇമാം ബഹുമാനപ്പെട്ട ബീവി ആയിഷ ബീവിയാണ് ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മദീനത്തെ പള്ളിയുടെ തൊട്ടടുത്ത ചുമരിന്റെ അപ്പുറത്ത് റൂമിൽ വെച്ച് മഹദി അവിടുന്ന് റൂമിന്റെ ഉള്ളിൽ വെച്ച് തറാവീഹ് നിസ്കരിക്കുന്നുണ്ട് ആ സമയത്ത് 36 മദീനത്തെ പള്ളിയിൽ 20 തറാവീഹ് നടക്കുകയാണ് ആയിഷ ബീവി പറയുന്നില്ല അവിടുത്തെ നിസ്കാരത്തിന്റെ എണ്ണം ചുരുങ്ങി കൂടിപ്പോയി എന്ന് പറയുന്നില്ല കാരണം ആയിഷ ബീവിക്കറിയാം ഞാൻ പറഞ്ഞത് വിത്രിനെ കുറിച്ചാണ് ആയിഷ ബീവിയോട് തന്നെ ചോദിച്ചു അംബീനി അംബിതിർ റസൂലില്ലാഹി റസൂലുള്ളാഹിന്റെ വിത്രിന്റെ എണ്ണം എത്രയാണെന്ന് പറഞ്ഞു തരൂ ഉമ്മ അപ്പൊ പറഞ്ഞു യാ ബുനയ്യ എന്റെ കുഞ്ഞു മോനെ തിൽക ഹിദാസർ റക്അത്ത് യാ ബുനയ്യ മോനെ അത് 11 റക്അത്താണേ അപ്പൊ വിത്രാണ് 11 അള്ളാഹുന്റെ റസൂല് അതിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു ആയിഷ ബീവി എന്നെ പറയും പക്ഷേ നിങ്ങൾ പറയുന്ന ആയിഷ ബീവിക്ക് മനസ്സിലായിട്ടില്ല മാലിക് ഇമാമിന് മനസ്സിലായിട്ടില്ല ബുഖാരി ഇമാമിന് മനസ്സിലായില്ല ഷാഫി ഇമാമിന് മനസ്സിലായില്ല അഹമ്മദ് നമ്പലിന് മനസ്സിലായില്ല അബൂ ഹനീഫ ഒക്കെ മനസ്സിലായില്ല മനസ്സിലായത് ആർക്ക് മനസ്സിലായത് നമ്മളെ ഈ ഷാർജ അവസ്ഥ
അല്ലെങ്കിൽ ഏതോ ഒരു മൗലവിക്ക് അല്ലെ ഒരു മാഷിക്ക്, എന്തൊരു ലോകമാണ്! ഞാൻ ചോദിക്കട്ടെ, ഏ മക്കയിലും മദീനയിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം മുതൽ ഇന്ന് വരെ നിസ്കരിച്ച ഒരൊറ്റ ഇമാമിനും തറാവീഹിന്റെ എണ്ണം മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ തലച്ചോറെന്താകണം? 1400 കൊല്ലമായിട്ട് ഒരാൾക്കും തറാവീഹിന്റെ എണ്ണം മനസ്സിലായില്ല? നിങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം മനസ്സിലായി എന്ന് വിശ്വസിക്കണമെങ്കിൽ നിങ്ങളെ തലച്ചോറ് ഇവിടെ കൊണ്ടുപോയി വെക്കണം. കണ്ടോ, അതിൽ നിങ്ങൾ കേട്ടില്ലേ? 20 റക്അത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞു. അയാൾ എന്നെ സംബന്ധിച്ച് നോക്കി, എന്നെ പരിഹസിക്കുന്ന സമയത്ത് അയാളോട് എന്നെ നേരി പറഞ്ഞു പോയി. അതും കേട്ടോളൂ. എന്നിങ്ങനെ പറയുമ്പോ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ട് ചൂണ്ട. അപ്പോ അയാളെ കൊണ്ട് തന്നെ അള്ളാഹ് സമ്മതിപ്പിച്ച് വേറൊരു സമയത്ത് ഞാൻ പറഞ്ഞു തറാവീഹ് അവിടെ 20 ഉണ്ട് എന്നാണ്. ആദ്യ ആൾ പറഞ്ഞു 23. നിങ്ങൾ നോക്കൂ, ഇതാ ഹത്തസ കദബ, സംസാരിച്ചു കള്ളം പറയും മുനാഫിക്കിന്റെ ലക്ഷണം. ഇനി ഞാൻ ഒന്ന് പറയട്ടെ, എല്ലാം ഇങ്ങനെ വെച്ച് ഹിപ്പിക്കാനാവില്ലല്ലോ. ഷാഫി ഇമാമിനെ കാണും വിവരമുണ്ടോ ഇവർക്ക് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഊപ്പൊരു പ്രസംഗത്തിൽ പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഷാഫി ഇമാമിനെ കാണും വിവരമുണ്ട്? പിന്നെ എങ്ങനെ നിങ്ങൾ 20 റക്അത്ത് തറാവീഹ് ഒഴിവാക്കിയത്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അല്ലേ 20 റക്അത്ത് തറാവീഹ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അല്ലേ 20 കുറഞ്ഞൊരു തറാവീഹ് ഇല്ലെന്ന് പഠിപ്പിച്ചത്? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അല്ലേ 20 റക്അത്ത് തറാവീഹ് പഠിപ്പിച്ചത്? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അല്ലേ മുസ്ലിം ലോകത്തിന് 20 റക്അത്ത് തറാവീഹ് പഠിപ്പിച്ചത്? 4 മദ്ഹബിലും 20 റക്അത്ത് തറാവീഹ്. അതിനെതിരെ നിങ്ങൾ എവിടുന്ന് കിട്ടി? നിങ്ങളെ കേട്ട് എവിടുന്ന് കിട്ടി? 11. അപ്പൊ ഷാഫി ഇമാമിനെക്കാളും വിവരം നിങ്ങൾക്കാണെന്ന് വാദമുണ്ടായിട്ടല്ലേ? എന്റെ പറയുന്നു പേരോട് പറയുന്നു ഷാഫി ഇമാമിനെ കാണും വിവരം എനിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എല്ലാരെയും വാദകന്നല്ലേ? അല്ലെ പിന്നെ നിങ്ങൾ ദിനാ തറാവീഹിന്റെ എണ്ണം കുറച്ചത്? നിങ്ങൾ ദിനെ ഈ 4 മദ്ഹബും വിട്ടത്? ഇനി നിങ്ങൾ നോക്ക് ഷാഫി ഇമാമിന്റെ കിതാബ് മുഖ്തസറുൽ മുസനി. ആ മുഖ്തസറുൽ മുസനിയിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്, കേട്ടോളൂ, فاما قيام شهر رمضان رمضان മാസത്തിലെ നിസ്കാരമായ തറാവീഹ് ഫസലാത്തുൽ മുൻഫരിദി അഹബ്ബ് ഇലയ്യ മിൻഹു, റബാതിബ് സുന്നത്ത് നിസ്കരിക്കുന്നത് തറാവീഹിനേക്കാൾ ബഹുമാനമുള്ളതാണ്. അതിന്റെ അർത്ഥം മുതഅല്ലിമികൾ ശരിക്കും മനസ്സിലാക്കണം. ഷാഫി ഇമാമിന്റെ ഇബാറത്തിന്റെ മഅന നമുക്ക് പെട്ടെന്ന് മനസ്സിലാവൂല. അത് ഇമാം നവവിയെ പോലുള്ള ഇമാമിങ്ങൾ വിശദീകരിച്ചു തരണം. ഇമാം നവവി സറഹുൽ മുഹദ്ദബിൽ വിശദീകരിച്ച മഅനയാ ഞാൻ വെച്ചത്. ഫസലാത്തുൽ മുൻഫരിദി അഹബ്ബു ഇലയ്യ മിൻഹു, കാരണം ചിലപ്പോ അല്പം അറബി അവിടുന്ന് ഇവിടുന്ന് പഠിച്ച മൗലൈമാരുണ്ടാവും, അരമൗസിലിയാമാര് എന്ന് പറയുന്ന അരമൗലൈമാര്, അവര് ചിലപ്പോ പോയിട്ട് പറയും സലാത്തുൽ മുൻഫരിദി അഹബ്ബു ഇലയ്യ കയാൾ വെച്ച അർത്ഥം കണ്ടോ എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഇമാം നവവി പഠിപ്പിച്ച അർത്ഥമാ വെച്ചത്. ഫസലാത്തുൽ മുൻഫരിദി അഹബ്ബു ഇലയ്യ മിൻഹു, ആ തറാവീഹ് നിസ്കാരത്തെക്കാൾ ബഹുമാനമുള്ള നിസ്കാരം റവാതിബ് സുന്നത്താണ്. വറഐതുഹും ബിൽ മദീനത്തി, മദീന നിവാസികളെ ഞാൻ കണ്ടു. യഖൂമൂന ബിതിസ്ഇൻ വസലാതീന, അവര് 39 റക്അത്ത് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. 20 റക്അത്ത് തറാവീഹും 16 റക്അത്ത് 4 വീതം നിസ്കാരത്തിനിടയിൽ അവർ നിസ്കരിച്ച വേറെ ഒരു സുന്നത്തും 3 റക്അത്ത് വിത്രുമാണ് അതെന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 36 മദീനയിൽ കണ്ടെന്ന് പറഞ്ഞത്. വഅഹബ്ബു ഇലയ്യ ഇസ്റൂന, ഞാൻ താല്പര്യപ്പെടുന്നത് 20 റക്അത്ത് തറാവീഹാണ്. ലിഅന്നഹു റുവിയ അൻ ഉമറ, ഉമർ ബിൻ ഖത്താബ് മുഖേന റിപ്പോർട്ട് കിട്ടിയത് അങ്ങനെയാണ്. വകദാലിക യഖൂമൂന ബിമക്ക, 20 റക്അത്താണ് മക്കയിൽ അവർ നിസ്കരിച്ചിരുന്നത്. വയൂത്തിറൂന ബിസലാതിൻ, 3 റക്അത്ത് വിത്രും അവർ നിസ്കരിച്ചു. അപ്പൊ 20 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചുവെന്നും 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചുവെന്നും
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ സ്വന്തം കിതാബായ മുഖ്തസറുൽ മുസനിയിൽ പറഞ്ഞിട്ട് ആ മുഖ്തസറുൽ മുസനി നിങ്ങൾ സ്വീകരിച്ചോ സലഫികളെ, നിങ്ങൾ ഷാഫി ഇമാമിനേക്കാൾ വിവരമുള്ളവരാണെന്ന് വാദിച്ചിട്ടല്ലേ പിന്നെ പേരോട് കള്ളം പറഞ്ഞു എന്ന് എന്തിനൊരു കള്ളം വേറെയും പറയണം.